നമസ്കാരം മദേഴ്സ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റിലവന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ അടുത്ത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വേഗം നോക്കാം. നമുക്കറിയാം, ഇപ്പൊ നിങ്ങൾ കുറെ പേരെങ്കിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ കുറേയേറെ കഫ് സിറപ്പുകൾ ഇപ്പം നിരോധിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, 60-ലേറെ കുഞ്ഞുങ്ങൾ ആഫ്രിക്കയിൽ മരിച്ചിരിക്കുകയാണ്. അപ്പൊ കുഞ്ഞുങ്ങൾ മരിച്ചു എന്നൊക്കെയാണ് ചിലയിടത്തൊക്കെ കൊടുക്കുന്നുള്ളൂ, എവിടെയാണെന്നുള്ള കാണിക്കുന്നില്ല. അപ്പൊ ഇന്ത്യയിലല്ല കേട്ടോ, അത് ആഫ്രിക്കയില് ഗാംബിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അതങ്ങനെ അത്ര വലിയ അങ്ങോട്ട് പോപ്പുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ഥലം അല്ലാന്ന് തോന്നുന്നു. അപ്പൊ അവിടത്തെയാണ് 66 കുഞ്ഞുങ്ങൾ ഈ ഒരു കഫ് സിറപ്പ് കുടിച്ചതിന്റെ പേരിൽ മരണം അടഞ്ഞേക്കുന്നത്. അപ്പൊ കഫ് സിറപ്പ് ഏതാണെന്നുള്ളതാണ് എനിക്ക് അത്യാവശ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. നമുക്കറിയാം, കോവിഡ് വന്ന് പോയിട്ട് ഈ ഒരു എന്താ പറയാ ഇപ്പൊ ഒരു 3 മാസം ആയിട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂൾ തുറന്നിട്ട് 3 അല്ലെങ്കിൽ 4 മാസം. ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിയിരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഹോസ്പിറ്റലുകാരും അതുപോലെ തന്നെ ഇതുപോലത്തെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസും ആയിരിക്കും. കാരണം അസുഖത്തിന്റെ ചാകരയാണ് അവർക്ക്, അല്ലെ? എന്നും കുഞ്ഞുങ്ങൾക്ക് അസുഖം, കുഞ്ഞുങ്ങൾ കൊണ്ടുവരുന്നു, വീട്ടിലേക്ക് നമുക്ക് കിട്ടുന്നു. അപ്പം നമ്മള് കുറെ പേരൊക്കെ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിക്കുന്നു, കുറെ പേരാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനുള്ള മടി കൊണ്ട് ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ ഷോപ്പുകളിൽ ഫാർമസിയിൽ പോയിട്ട് നമുക്ക് അറിയാവുന്ന മരുന്ന് വാങ്ങിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നു. അപ്പോൾ കഫ് സിറപ്പുകൾ ഇനി ദയവ് ചെയ്ത ഒരു കാരണവശാലും നിങ്ങൾ ഡോക്ടറെ കാണിക്കാതെ മേടിച്ചു കൊടുക്കാതെ, ഒരു മെഡിസിനും പ്രത്യേകിച്ച് കഫ് സിറപ്പ്. കാരണം ഈ കഫ് സിറപ്പുകൾ എന്ന് പറഞ്ഞാല് നമ്മൾ കാണുന്ന കഫ് സിറപ്പ് അല്ല, എല്ലാ മെഡിസിനിലും തന്നെ നമ്മൾ കാണുന്ന കുറെ ഇൻഗ്രീഡിയൻസ് കൂടാതെ അവര് സോൾവെന്റ് ആയിട്ടുള്ള കുറെ സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇൻഗ്രീഡിയൻസ് എന്ന് എഴുതിയിരിക്കുന്ന ആ ലിസ്റ്റിൽ ഒരു 3-4 കാണും. അതുകൂടാതെ വേറെ കുറെ സാധനങ്ങൾ ഉണ്ടാവും. ഇത് ആളുകൾക്ക് അറിയേയില്ല. അത് വലിയ ഫാർമസ്യൂട്ടിക്കലായിട്ട് നല്ല നോളജ് ഉള്ളവർക്കെയാണ് അറിയാൻ പറ്റുള്ളൂ. നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് അതിനെ കുറിച്ച് അറിയുണ്ടാവില്ല. അപ്പൊ ഇനി പറയാം ഏതൊക്കെയാണെന്നുള്ള. മെയ്ഡൻ എന്ന് പറയുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഹരിയാന ബേസ്ഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെയാണ് ഈ ഒരു കഫ് സിറപ്പുകളെല്ലാം. കഫ് ആൻഡ് കോൾഡിനുള്ളത്, ജലദോഷത്തിനും ചുമയ്ക്കും വരുന്ന മരുന്നുകളാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരുന്നത്. അപ്പൊ ഇത് കിഡ്നിനെയാണ് മെയിനായിട്ട് ബാധിക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. കൂടുതൽ അളവില് അല്ലെങ്കിൽ അധികം നീണ്ടു നിൽക്കുന്ന ദിവസങ്ങളിൽ കൊടുത്താൽ അത് ടോക്സിക് ആവുന്നു കുഞ്ഞുങ്ങളുടെ ശരീരത്തില്. അപ്പോ ഇതിന്റെ പേരെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഒന്നാമത്തെ എന്ന് പറഞ്ഞാല് മാക്കോഫ് ബേബി കഫ് സിറപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലൂ കളറിലുള്ളതാണ്. ഞാനത് കാണിച്ചു തരാം നിങ്ങളെ. കണ്ടോ, ഇതാണേ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാല് ഇത് കോഫെക്സ് മാലിൻ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സംഭവം, ഇത് രണ്ടാമത്തെ. ഇനി മാ ഗ്രിപ്പ് ആൻഡ് കോൾഡ് എന്ന് പറയുന്ന റെഡ് കളറിലുള്ളത് മൂന്നാമത്തേത് വരുന്നത്. പ്രോമെഥാസിൻ ഓറൽ സൊല്യൂഷൻ, ഇതാണ് നാലാമത്തേത്. ഇതിന്റെ എല്ലാം പേര് ഞാൻ ഇവിടെ താഴെ എഴുതിയും കൂടെ ചേർത്തേക്കാം. കാരണം എന്താണെന്ന് വെച്ചാല് നമുക്ക് അറിഞ്ഞിരിക്കണം. പേരുകളാണ് നമ്മൾ ഏറ്റവും അത്യാവശ്യമായിട്ട് അറിയേണ്ടത്. ഞാൻ പറയുന്ന ബ്ലാബ്ലാ അല്ല, പേരുകളാണ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അല്ലെങ്കിൽ പോലും നമ്മൾ ഷോപ്പിൽ പോയിട്ട് അല്ലെങ്കിൽ ഫാർമസിയിൽ പോയിട്ട് കഫ് സിറപ്പ് വാങ്ങിച്ചു കൊടുക്കാതിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ ചുമ എന്ന് പറയുന്നത് പെട്ടെന്നൊന്നും മാറില്ല. ഇങ്ങനെ വന്ന് ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ നമ്മൾ മെഡിസിൻ കൊടുത്താൽ ചിലപ്പോൾ അപ്പം അങ്ങോട്ട് സപ്രസ് ആവുമായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ അത് വരുന്നു. അപ്പൊ അതുകൊണ്ട് മെഡിസിൻ അധികം കൊടുക്കാതിരിക്കുന്നതാണ്. എന്റെ മോനൊക്കെ ഉണ്ട്, മിക്കപ്പോഴും ചുമച്ചോണ്ടാണ് നടക്കുന്നത്. ഞാൻ കാര്യമാക്കാറില്ല. ജലദോഷം വരുമ്പോ ഇപ്പം മരുന്ന് കൊടുത്ത് മടുത്തുകൊണ്ട് ഇപ്പൊ പനിക്കൂർക്കയില കൊടുക്കും, വാട്ടി കൊടുക്കും, അതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മെഡിസിൻ മാക്സിമം ഒഴിവാക്കുക. അപ്പൊ ഇതാണ് കാരണം. കഫ് സിറപ്പാണ് നമ്മുടെ നാട്ടിലല്ല സംഭവിച്ചത്, പക്ഷെ ഇന്ത്യൻ മെയ്ഡാണ്. നിയമങ്ങൾ ശക്തമല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ ഉണ്ടാകുന്നത്. ഇന്ത്യയിലായതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോ ഇതിനെതിരെ എവിടെയും നമ്മൾ കാര്യമായിട്ടൊന്നും ന്യൂസ് ഒന്നും കണ്ടില്ല. കാരണം അവരെല്ലാം അത് മുക്കിക്കളയും. ഫുഡിന്റെ കാര്യം അല്ലെങ്കിൽ മെഡിസിന്റെ കാര്യത്തിലൊക്കെയുള്ള ന്യൂസുകളൊക്കെ എപ്പോഴും വളരെ ചെറിയൊരു സ്ഥലത്തങ്ങ് ഒതുങ്ങി പോവുക ചെയ്യാറ് ചാനലുകാർക്കൊക്കെ. കാരണം അവർക്ക് ആവശ്യത്തിലധികം പൈസ അതിന്റെ പേരിൽ കിട്ടുമല്ലോ. അപ്പൊ അവരതൊന്ന് മുക്കിക്കളയും. അപ്പൊ നമ്മൾ ഇതുപോലെയുള്ള സാധാരണക്കാർ പറഞ്ഞു വേണം ഇത് ആളുകൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ഈ കൃത്യമായിട്ട് ഇതിന്റെ പേര് അറിഞ്ഞിരിക്കാം. മെയ്ഡൻ എന്ന് പറയുന്ന ബ്രാൻഡ് കമ്പനിയാണ്
ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ഈ സാധനങ്ങളുടെ എല്ലാം പേര് ഞാൻ ഒന്നും കൂടി പറഞ്ഞേക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം ഫസ്റ്റ് കമന്റ് ആയിട്ട്, നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്ക് വേറെ വീഡിയോ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി. ടേക്ക് കെയർ.